തീർച്ചയായും അല്ല, അദ്ദേഹം വളരെ അപകടകരമായ രീതിയിലേക്ക് സമസ്തയെ നയിക്കാൻ ശ്രമിക്കുകയാണ്. ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ സാമൂഹ്യ ജീവിതത്തിൽ സമസ്ത നൽകിയ സംഭാവന നമുക്ക് നിസ്സാരമായി കാണാനേ കഴിയില്ല. ഒരുപാട് വിയോജിപ്പുകൾ സമസ്തയുടെ പല സംഗതികളിൽ നിന്ന് നമുക്കുണ്ടെങ്കിലും സമസ്ത നൽകുന്ന ഒരു സന്ദേശമുണ്ട്. ഇപ്പം ഈ മമ്പറം തങ്ങളും ഉമർകാലിയൊക്കെ ആ കാര്യത്തിൽ അവരുടെ ജീവിതകാലത്ത് ഇതര മതസമൂഹത്തോട് അവർ ഇടപഴകിയത്, ആ സമൂഹവുമായി മിങ്കിൾ ചെയ്തൊക്കെ നമുക്കറിയാം. ഇപ്പം തന്നെ ക്രിസ്മസ് കേക്ക് മുറിക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിന് മുമ്പിൽ സ്റ്റാർ തൂക്കുന്നത് നമ്മൾ വിചാരിക്കുന്ന ഒരു മതാനുഷ്ഠാനമോ മതത്തിൻ്റെ ചടങ്ങോ അല്ല, മറിച്ച് അതൊരു സന്തോഷമാണ്. തൊട്ടപ്പുറത്തിൽ നമ്മുടെ ഇന്നലെ ഒരു ഫേസ്ബുക്കിൽ എൻ്റെ സുഹൃത്ത് അഷ്കർ എന്ന് പറയുന്ന സുഹൃത്ത് 99.9% മുസ്ലിങ്ങൾ മാത്രമുള്ള പൊന്നാണിയിൽ അദ്ദേഹത്തിൻ്റെ വീടിന് മുമ്പിൽ 3 കരോൾ ഉണ്ടായെന്ന് അദ്ദേഹം പറഞ്ഞത്. മുസ്ലിങ്ങളല്ലാതെ വേറെ ആരും അവിടെ ഇല്ല, ഒറ്റ ക്രിസ്ത്യാനി പോലും അവരെ ആ പ്രദേശത്തില്ല. മുസ്ലിം കുട്ടികൾ കരോൾ നടത്തി. നമ്മളെ കഴിഞ്ഞ ഓണ സമയത്ത് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഉണ്ട് കേൾക്കാം, വക്കീൽ പറഞ്ഞോളൂ. കഴിഞ്ഞ ഓണ സമയത്ത് വലിയ തോതിൽ മുസ്ലിം പെൺകുട്ടികൾ ഓണാഘോഷിക്കുന്നൊരു വിഷ്വൽ നമ്മൾ കണ്ടതാണ്. ഈ മതപണ്ഡിതന്മാർ എന്ന് സ്വയം വിചാരിക്കുന്ന, ഏതെങ്കിലും സമൂഹത്തിൻ്റെ മേൽ സ്വാധീനമുണ്ടെന്ന് സ്വയം വിചാരിക്കുന്ന ആൾക്കാർക്ക് അവർക്ക് ഒരു സ്വാധീനവും കേരളത്തിലെ മുസ്ലിം സമുദായത്തിൻ്റെ മേലെ ഇല്ല എന്ന് വളരെ വ്യക്തമാണ്. അവരുടെ വാക്കുകൾക്ക് ഈ സമുദായം ഒരു വിലയും കൽപ്പിക്കുന്നില്ല. നമ്മൾ എന്താ അതിൻ്റെ വിഷയം, എനിക്ക് മീഡിയയോട് അദ്ദേഹം പറഞ്ഞല്ലോ ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ വണ്ണും മാധ്യമ പത്രമാണ് ഇത് പുറത്തു കൊണ്ടുവന്നത്. വളരെ ഗൗരവമായ ഒരു ആരോപണം അത്. എനിക്ക് പറയാനുള്ളത് മീഡിയ വണ്ണായാലും ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രമായാലും ഏഷ്യാനെറ്റായാലും മനോരമയായാലും ഇത്തരം ചവറുകൾക്ക് നിങ്ങൾ സ്പേസ് കൊടുക്കാൻ പാടില്ല. കേരളത്തിൻ്റെ സാമൂഹ്യ അന്തരീക്ഷം തകരാറാക്കുന്ന, കേരളത്തിൻ്റെ പിന്നെ സോഷ്യൽ ഫാബ്രിക്കിനെ തകരാറാക്കുന്ന ഇത്തരം ചവറുകൾക്ക്, വേസ്റ്റുകൾക്ക് നിങ്ങളുടെ സ്പേസ് നിങ്ങൾ കൊടുക്കാൻ പാടില്ല. ഇവർക്ക് ലഭിക്കുന്ന വിസിബിലിറ്റിയാണ് സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കുന്നത്. നമ്മൾ ഈ കാര്യങ്ങൾ നേരത്തെ ബഹുമാനപ്പെട്ട കാഴ്ചേരി സാർ പറഞ്ഞു, ജിഫ്രി മുത്തുക്കോയത്തങ്ങളും ആലിക്കുട്ടി മുസ്ലിയാരുമാണ് കേരളത്തിലെ ഏറ്റവും മുതിർന്ന സമസ്തയുടെ നേതാക്കൾ. ഈ രണ്ട് നേതാക്കളും ഓണാഘോഷത്തിലും ക്രിസ്മസ് ആഘോഷത്തിലും മുസ്ലിങ്ങൾക്ക് പങ്കെടുക്കാമെന്ന് ഇൻ്റർവ്യൂകളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് മതവിരുദ്ധമല്ല എന്നവർ പറഞ്ഞിട്ടുണ്ട്. അതിനേക്കാൾ ജിഫ്രി മുത്തുക്കോയത്തങ്ങളെക്കാളോ ആലിക്കുട്ടി ഉസ്താദിനേക്കാളോ വലിയ പണ്ഡിതന്മാർ സമസ്തയിലുണ്ടെന്ന് കേരളത്തിലെ ജനങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. ഇത് അപകടകരമായ ഒരു സംഗതിയാണ്. ഇത് ഒരു നിലക്ക് അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല. ഇത് മാത്രമല്ല, നമ്മുടെ നാട്ടിൻപുറത്തിലുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഉസ്താദുമാർ എന്ന് പറഞ്ഞിട്ട് ചില ആൾക്കാർ അയക്കുന്ന വോയിസ് മെസ്സേജുകളുണ്ട്. അതായത് നമ്മുടെ മക്കൾ സ്കൂളിൽ പഠിക്കുന്നുണ്ട്, ആ സ്കൂളിൽ പഠിക്കുന്ന മക്കൾ ഓണാഘോഷത്തിൽ ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. അത് ഹറാമാണ്, അത് അനുവദിക്കരുത്. നമ്മുടെ ഭരണഘടന Article 25 പ്രകാരമാണ് നമുക്ക് മതത്തിൽ വിശ്വസിക്കാനും മതം പ്രചരിപ്പിക്കാനും നമുക്ക് അനുവാദം നൽകുന്നത്. അതിൻ്റെ അർത്ഥം ഏതെങ്കിലും ഒരാൾക്ക് മതം ഡിക്റ്റേറ്റ് ചെയ്യാൻ അധികാരമില്ല. നേരത്തെ അദ്ദേഹം പറഞ്ഞു രാവിലെ മുസ്ലിം, ഉച്ചക്ക് ക്രിസ്ത്യാനി, വൈകുന്നേരം ഹിന്ദു. അത് ഒരാളെ പേഴ്സണൽ ചോയ്സാണെന്നേ. ഒരാൾ അമ്പലത്തിൽ പോകണോ, ക്ഷേത്രത്തിൽ പോകണോ, ചർച്ചിൽ പോകണോ തീരുമാനിക്കേണ്ട പേഴ്സണൽ ചോയ്സാണ്. അത് ഭരണഘടന നൽകുന്ന വിശ്വാസസ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ്. രാവിലെ മുസ്ലിമായ ഒരാൾ ഉച്ചക്ക് ക്ഷേത്രത്തിൽ പോയാൽ ഈ പറയുന്ന ഉസ്താദിൻ എന്താണ് വിഷയം? നിങ്ങൾ അതിലിടപെടേണ്ടെന്ന്. അത് അവരുടെ വ്യക്തിപരമായ ചോയ്സാണ്. അവർ അവരെ സന്തോഷം അതാണെങ്കിൽ നീർന്നോട്ടെ. നൂറുകണക്കിന് മനുഷ്യർ മക്കപ്പുറയിൽ പോലും, മുസ്ലിങ്ങളല്ലാത്ത ആൾക്കാർ മക്കപ്പുറയിൽ പോലും ദ്വാ ചെയ്യുന്നില്ലേ? എത്രയോ മക്കപ്പുറകൾ കെട്ടിപ്പോക്കാൻ വേണ്ടി സഹായം നൽകുന്നില്ലേ? നൂറുകണക്കിന് മുസ്ലിങ്ങൾ ക്ഷേത്രത്തിലേക്ക് വഴിപാട് നൽകുന്നില്ലേ? ഒന്നിച്ച് ഉത്സവങ്ങൾ നടത്തുന്നില്ലേ? നമ്മുടെ കന്യാമറിയത്തെ കാണാൻ പോകുന്നില്ലേ? അത് ഓരോ വിശ്വാസം എന്ന് പറയുന്നത് ഓരോ മനുഷ്യന് അവരുടെ മനസ്സിൽ ആശ്വാസം ലഭിക്കാൻ വേണ്ടി അവർ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിനെ ഡിക്റ്റേറ്റ് ചെയ്യാൻ, നിങ്ങൾ ഇന്ന ചെയ്യണമെന്ന് ഡിക്റ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഭരണഘടന മത മുതലാളിമാരായി ഇവർക്ക് ഒരു അധികാരവും നൽകുന്നില്ല. ആ അധികാരമില്ല, ദുരുപയോഗമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് അനുവദിക്കാൻ പാടില്ല. ഇത് മാത്രമല്ല, ഇപ്പം കാതൽ സിനിമയ്ക്കെതിരെ ഒരു രൂപതയിലെ വലിയൊരു ആൾ ഇന്നലെ എന്താ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞു, ഈ എന്തുകൊണ്ടാണ് മമ്മൂട്ടിയുടെ കാതൽ സിനിമയിലെ കഥാപാത്രങ്ങൾ ക്രിസ്ത്യാനികൾ മാത്രമായത്? എത്ര ഭീകരമായ ആരോപണമാണ്. നമ്മൾ മൂത്തോൾ എന്ന് പറയുന്ന ഏറ്റവും വ്യക്തമായി ഹോമോസെക്ഷാലിറ്റി ക്ലിയറായി പറഞ്ഞ സിനിമ ഗീതു മോഹൻദാസിൻ്റെ മൂത്തോനാണ്. ആ സിനിമയിൽ അതിലെ രണ്ട് ഹോമോസെക്ഷാലിറ്റി കഥാപാത്രങ്ങൾ മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങൾ ആരും അതിനെതിരെ പറഞ്ഞു. അദ്ദേഹം പറയുന്നത് ഈ കാതലിലെ സിനിമയിലെ കഥാപാത്രങ്ങൾ മുസ്ലിം പശ്ചാത്തല പേരുള്ളവരാണെങ്കിൽ തിയേറ്ററുകൾ കത്തിക്കുമായിരുന്നാണ്. അങ്ങനെയാണോ കേരളത്തിലെ അവസ്ഥ? മൂത്തേൺ സിനിമ ഇറങ്ങി, ഗീതോ മോഹൻദാസ് മികച്ച അവാർഡുകൾ വാങ്ങിയ സിനിമയാണ്. ആ സിനിമയെ കേരളത്തിൽ പ്രതിഷേധം ഉണ്ടാക്കില്ല. അപ്പം മുസ്ലിം സമുദായം ഇതൊക്കെ മറികടന്നിട്ടുണ്ട്. കുറച്ച് പ്രത്യേകിച്ച് മുജാഹിദ് ബാലുശ്ശേരി, ഇദ്ദേഹം പറയുന്ന അമ്പലക്കടവ് തുടങ്ങിയ ആൾക്കാർ വിഷം ഇറക്കുകയാണ് സമൂഹത്തിൽ.